യുഡിഎഫ് സെക്രട്ടറി ജോണി നെല്ലൂർ പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിനെ സന്ദർശിച്ചു. മതേതരത്വത്തിന് ഏറ്റവും അധികം വിലകൽപ്പിക്കുന്ന പിതാവാണ് ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് എന്നും മതസൗഹാർദ്ദത്തിന് വേണ്ടി ധാരാളം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളാണ് പിതാവെന്നും ജോണി നെല്ലൂർ പിതാവിനെ വിലയിരുത്തി. സ്വന്തം രൂപതയിലുള്ള ഒരു ദേവാലയത്തിൽ അവിടെ കൂടിയ വിശ്വാസികളോട് ഉപദേശ രൂപേണ പറഞ്ഞ കാര്യം മറ്റർത്ഥത്തിൽ വ്യാഖ്യാനിക്കുന്നത് മോശക്കാരാണെന്നും ജോണി നെല്ലൂർ പറഞ്ഞു. മതസൗഹാർദ്ദത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളാണ് കല്ലറങ്ങാട്ടെ പിതാവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അങ്ങനെയുള്ള ഒരു പിതാവിനെ അനാവശ്യ കാര്യത്തിലേക്ക് വലിച്ചുഴിക്കുന്നത് ശരിയല്ല എന്നും ജോണി നെല്ലൂർ പറഞ്ഞു. വ്യക്തിപരമായി ഏറെ അടുപ്പമുള്ളൊരു പിതാവ് എന്നൊക്കെ ചൊല്ലി പല കടലിനെ സംബന്ധിച്ചിട്ടുള്ള രൂപതയിലെ ഫസ്റ്റ് കൗൺസിൽ എക്സിക്യൂട്ടീവ് നമുക്ക് അപ്പോൾ ഫസ്റ്റ് കൗൺസിലുള്ളിച്ചു. അതുപോലെ തന്നെ സഭയുടെ പൊതുവെയുള്ള നന്നായ വൃത്തത്തെക്കുറിച്ച് ഈ സാഹചര്യത്തിൽ വലിയൊരു ചർച്ചാ വിഷയമാക്കിയിരിക്കുന്ന പിതാവിൻ്റെ വിശ്വാസമുണ്ട്. അല്ലെങ്കിൽ കോളിങ്ങാട് ദേവാലയത്തിൽ അന്ന് സജീവരായിരുന്ന വിശ്വാസ സമൂഹത്തിൽ കലഹം നടത്തിയ പ്രസംഗത്തിന് അതൊരു വിവാദമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ ഒരു വല്ലാത്ത അന്തരീക്ഷം സൃഷ്ടിക്കുവാനുള്ള ശ്രമം ബോധപൂർവ്വമുണ്ട്. അതൊരിക്കലും ശരിയായ രീതിയായി എനിക്ക് കാണുന്നു. പിതാവിനെ ഞാൻ പല വർഷങ്ങളായുള്ള പരിചയം വെച്ച് നോക്കി മതേതരത്വത്തിന് ഏറ്റവും വലിയ വില കൽപ്പിക്കുന്ന പ്രമുഖ പിതാവാണ് എന്നും കത്തോലിക്ക ചൈതന്യം നിലനിർത്തിക്കൊണ്ട് തന്നെ മതസൗഹാർദ്ദത്തിന് വേണ്ടി ധാരാളം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരു പിതാവാണ്. അദ്ദേഹം സ്വന്തം രൂപതയിലെ ഒരു ദേവാലയത്തിൽ അവിടെ കൂടിയ വിശ്വാസികളോട് ഉപദേശ രൂപേണ പറഞ്ഞ ചില കാര്യങ്ങൾ മറ്റർത്ഥത്തിൽ വ്യാഖ്യാനിക്കാൻ തോന്നിക്കുകയും ചെയ്തു. അദ്ദേഹം എന്നും മതേതരത്തിന് വേണ്ടി ഇടപെടുന്ന ആളാണ്, അത് സമുദായത്തിന് വേണ്ടി ഇടപെടുന്ന ആളാണ്, എല്ലാ സമുദായങ്ങളുമായി നല്ല ബന്ധം പുലർത്തുന്ന ഒരാളാണ്. അങ്ങനെ ഒരു അധ്യയന പിതാവിനെ അനാവശ്യമായി വിവാദങ്ങളിലേക്ക് വലിച്ചെടുക്കുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ്. ഏതായാലും ഇവിടെ വിവിധ കക്ഷി നേതാക്കന്മാർ യു ഡി എഫ് ഈ കാര്യത്തെ സംബന്ധിച്ച് ഇവർ ചർച്ച ചെയ്യണം. അടുത്തയാഴ്ച യു ഡി എഫിൻ്റെ യോഗമാണ്. യു ഡി എഫിൻ്റെ സെക്രട്ടറി എന്നുള്ള രീതിയിൽ തീർച്ചയായും ഈ വിവാദത്തിനിടയാക്കിയ കാര്യങ്ങൾ അതിനുശേഷം ഉണ്ടായ കാര്യങ്ങളുമൊക്കെ ഇവിടെ ഒരു ചർച്ച ചെയ്യുന്നത് നന്നായിരിക്കും എന്നുള്ള അഭിപ്രായമാണ്. ഐ ഫോർ ന്യൂസ് പാലാ.